ഈ വട്ടം നമ്മളിപ്പോൾ ഒന്ന് കാലു വാട്ടർ ഫോൾസിലേക്കാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ തടാകം എന്ന് പറയുന്നത് തടാകമല്ല, ശരിക്കും ഒരു ഡാമിൻ്റെ ഒരു സൈഡായിട്ടാണ് നമുക്ക് വരാം. അത് പിമ്പിൾഗാവ് ജോഗി ഡാമാണ്. ഈ ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് വാട്ടർഫോൾസ് വരുന്നത്. ഈ വഴി 2 കിലോമീറ്ററോളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ടൊരു മണ്ണിട്ട വഴി കാണാം. ആ വഴി തന്നെ ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററോളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാലു വാട്ടർഫോൾസിലെത്താൻ പറ്റും. കാലു വാട്ടർഫോൾസിൻ്റെ ഏകദേശം ഒരു 200-300 മീറ്റർ മുമ്പ് വരെ നമുക്ക് വണ്ടി ഓടിച്ചെത്താം. പിന്നെ ഇതുപോലെ കുറച്ച് കണ്ട് നടക്കണം. ആ കാണുന്ന എൻഡ് പോയിന്റിലാണ് വാട്ടർഫോൾസ് വരുന്നത്. ഈ വീഡിയോ ശരിക്കും നവംബറിൽ എടുത്ത വീഡിയോ ആണ്. മഴക്കാലത്ത് മാത്രമാണ് ഇവിടെ നന്നായി വെള്ളം ഉണ്ടാവുള്ളൂ. മഴക്കാലം കഴിയുന്നതോടുകൂടി ഇതിൻ്റെ വെള്ളവും പറ്റും. ഈ വാട്ടർഫോൾസിൻ്റെ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഒരു വഴിയുണ്ട്. നമ്മൾ ആദ്യം ലെഫ്റ്റിലോട്ടുള്ള വഴി നമ്മൾ കുറച്ച് പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ റൈറ്റിലോട്ടുള്ള വഴിക്ക് പോകണം. വാട്ടർഫോൾസ് ശരിക്കും ഇതിൻ്റെ അപ്പുറത്താണ് വരുന്നത്. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. നമ്മൾ വന്ന വഴി ഇതുപോലെ ഇങ്ങനെ കറങ്ങി വന്ന് ഇവിടെ എത്തി. ഇവിടുന്നാണ് ആ വ്യൂ ഒക്കെ കണ്ടത്. പിന്നെ നമ്മൾ മുമ്പോട്ട് നടന്നെത്തി. ഇതേപോലെ തന്നെ റൈറ്റിലോട്ട് വാട്ടർഫോൾസിൻ്റെ റൈറ്റിലോട്ട് ഒരു വഴി പോകുന്നുണ്ട്. ആ ഭാഗത്ത് ഏകദേശം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാട്ടർഫോൾസ് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അവിടെ നിന്ന് നമുക്കിനി ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. വാട്ടർഫോൾസിൻ്റെ റൈറ്റിലോട്ടുള്ളൊരു വഴി എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇതാണ്. ഈ വഴി കയറുമ്പോൾ ചെറിയൊരു കയറ്റുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു ചെറിയ വഴി പോകുന്നുണ്ട്. പിന്നെ പുല്ലും ചെടികളൊക്കെ നമ്മളെക്കാളും ഹൈറ്റിലാണ് നിൽക്കുന്നത്. പോവാനും ഒക്കെ ഭയങ്കര ഇത്തിരി ബുദ്ധിമുട്ടാണ്.
കുറച്ചും കൂടി മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള ഏരിയയാണ്. അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർഫോൾസ് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ക്യാമ്പ് ചെയ്യാനൊക്കെ ലെഫ്റ്റിലോട്ട് പോവാണ് ഏറ്റവും നല്ലത്. സൈഡിൽ നിന്നൊക്കെ ഇവിടെയാണ് ശരിക്കും വാട്ടർഫോൾസ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുക. ഇത്രയും ഹൈറ്റ് ഉണ്ട് ഈ വാട്ടർഫോൾസിന്. ഇപ്പം മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് അധികം വെള്ളമില്ലാത്തത്. മഴക്കാലം ടൈമാണെങ്കിൽ അടിപൊളിയാണ്. ഇത് അധികം ആൾക്കാർക്ക് അറിയാത്ത ഒരു ഹിഡൻ പ്ലേസാണ്. നമ്മൾ ആ ഭാഗത്താണ് ബൈക്ക് വെച്ചത്. നമുക്ക് അവിടെ നിന്ന് വന്നിട്ട് ഇത്തിരി താഴോട്ട് നടന്നു, ഒരു 200 മീറ്ററോളം കൂടെ താഴോട്ട് നടന്നു. അങ്ങനെ ഈ വാട്ടർഫോൾസിൽ എത്തി. അതിനുശേഷം നമ്മളിങ്ങനെ അതിൻ്റെ ലെഫ്റ്റിൽ കൂടെ നടന്ന് ആ ഒരു പോയിന്റിലേക്ക് വന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് നടന്ന് വാട്ടർഫോൾസിൻ്റെ റൈറ്റിലൂടെ കയറി ഈ ചെറിയൊരു കാട് പോലെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് ഇവിടെ എത്തിയത്. ഈ വാട്ടർഫോൾസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് വെള്ളച്ചാട്ടം കാണാം, അടിപൊളിയൊരു വ്യൂ കിട്ടും, ട്രക്കിംഗ് ഉണ്ട്. ഈ മൂന്നും കൂടിയിട്ട് ഒരുമിച്ച് നടക്കുന്നൊരു സ്ഥലം. ഞാൻ ഇതുവരെ പോയിട്ടുള്ളതിൽ ഈ കാലു വാട്ടർഫോൾസാണ്.